ഹായ് ഫ്രണ്ട്സ്, വെൽക്കം ബാക്ക് ടു മൈ ചാനൽ. റവ വെച്ചിട്ട് വളരെ ഹെൽത്തി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റിയ ഒരു കേക്ക് റെസിപ്പിയുമായിട്ടാണ് ഞാനൊന്ന് വന്നിട്ടുള്ളത്. ആവിയിൽ വേവിച്ചിട്ടാണ് ഞാനത് ഉണ്ടാക്കിയിട്ടുള്ളത്. അപ്പോൾ നമുക്ക് കണ്ടു നോക്കാം ഇതെങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന്. വീഡിയോ ഇഷ്ടപ്പെട്ടതാണെങ്കിൽ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടൊന്ന് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ ഇത് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു കപ്പ് റവ ചട്നി ഗ്രൈൻഡറിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. റവ വറുത്തതോ വറുക്കാത്തതോ ഏതായാലും കുഴപ്പമില്ല. ഞാനിവിടെ വറുക്കാത്ത റവയാണ് എടുത്തിട്ടുള്ളത്. ഇനി ഇത് നന്നായിട്ടൊന്ന് പൊടിച്ചെടുക്കണം. നല്ല ഫൈനായിട്ട് കിട്ടുന്നവരെ നമുക്കിതൊന്ന് പൊടിച്ചെടുക്കണം. ഇപ്പം ഞാനിതിവിടെ പൊടിച്ചെടുത്ത് കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് ഈ പൊടിച്ചെടുത്ത റവ മറ്റൊരു ബൗളിലേക്ക് മാറ്റി കൊടുക്കാം. ഇനി നമുക്ക് മധുരത്തിന് വേണ്ടിയിട്ട് പഞ്ചസാര ഒന്ന് പൊടിച്ചെടുക്കണം. അപ്പോൾ ഇനി അതേ മിക്സർ ജാറിലേക്ക് തന്നെ ഞാൻ 1/2 കപ്പ് പഞ്ചസാര ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇപ്പം ഞാനിവിടെ പഞ്ചസാരയും പൊടിച്ചെടുത്ത് കൊണ്ടുവന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഈ പൊടിച്ചെടുത്ത പഞ്ചസാര നമ്മൾ നേരത്തെ പൊടിച്ച് വെച്ച റവയിലേക്ക് തന്നെ ചേർത്ത് കൊടുക്കാം. ഇനി നമുക്കൊരു സ്പൂൺ വെച്ചിട്ട് ഇതൊന്ന് മിക്സ് ചെയ്തിട്ടെടുക്കാം. റവയും പഞ്ചസാരയും ഒക്കെ ശരിക്കൊന്ന് യോജിച്ച് കിട്ടാൻ വേണ്ടിയിട്ട് ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്യുന്നേ ഉള്ളൂ. ഇനി നമുക്ക് വലിയൊരു മിക്സർ ജാറിലേക്ക് 2 മുട്ട പൊട്ടിച്ചിട്ട് ചേർത്ത് കൊടുക്കാം. പിന്നെ ഇതിലേക്ക് ഞാൻ 2 ടേബിൾ സ്പൂൺ ഓയിൽ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഓയിലിന് പകരം നിങ്ങൾക്ക് നെയ്യ് ചേർത്ത് കൊടുക്കാം. ഫ്ലേവറിന് വേണ്ടിയിട്ട് 1/2 ടീസ്പൂൺ ഏലക്കാപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഒരു 1/4 കപ്പ് പാല് ചേർത്ത് കൊടുക്കാം. ഇനി ഇതെല്ലാം നമുക്ക് നന്നായിട്ടൊന്ന് അടിച്ചെടുക്കാം. ഇപ്പം ഞാനിതിവിടെ അടിച്ചെടുത്ത് കൊണ്ടുവന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ നേരത്തെ മാറ്റി വെച്ച റവയും പഞ്ചസാരയില്ലേ, അത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് ഇതെല്ലാം ഒന്ന് നന്നായിട്ട് അടിച്ചെടുക്കാം. ഇപ്പോൾ ഇതാ ഞാനിതിവിടെ നന്നായിട്ട് അടിച്ചെടുത്ത് കൊണ്ടുവന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഈ അടിച്ചെടുത്ത റവയുടെ മിക്സ്ചർ മറ്റൊരു ബൗളിലേക്ക് മാറ്റി കൊടുക്കാം. ഇപ്പം ഇതിൻ്റെ കൺസിസ്റ്റൻസി കണ്ടില്ലേ, ഒരു ദോശമാവിൻ്റെ കൺസിസ്റ്റൻസി പോലില്ലേ. അപ്പം ഇനി നമുക്കിതൊന്ന് സെറ്റായി കിട്ടുന്നവരെ നമുക്കിതൊന്ന് മാറ്റി വെക്കാം. ഇനി നമുക്ക് കുറച്ച് തേങ്ങാക്കൊത്ത് ഫ്രൈ ചെയ്തിട്ടെടുക്കാം. അതിനുവേണ്ടി ഞാനിവിടെ ഒരു പാനിൽ 2 ടീസ്പൂൺ നെയ്യ് ചൂടാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഞാനൊരു 1/4 കപ്പ് തേങ്ങാക്കൊത്ത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് ഈ തേങ്ങാക്കൊത്തൊന്ന് ഫ്രൈ ചെയ്തിട്ടെടുക്കാം. ഇത് വല്ലാണ്ട് അങ്ങോട്ട് മൂത്ത് പോകാൻ പാടില്ല. ചെറുങ്ങനൊരു കളർ വ്യത്യാസം വരുമ്പം നമുക്കിത് നെയ്യിൽ നിന്ന് കോരിയെടുക്കാം. തേങ്ങാക്കൊത്തിന് പകരമായിട്ട് നിങ്ങൾക്ക് ഇഷ്ടമുള്ള നട്ട്സ് ഫ്രൈ ചെയ്തിട്ടെടുക്കാം. നിങ്ങൾക്ക് വേണമെങ്കിൽ അണ്ടിപ്പരിപ്പും മുന്തിരിയൊക്കെ ഫ്രൈ ചെയ്തിട്ടെടുക്കാം. ഇപ്പോൾ ഇതാ തേങ്ങാക്കൊത്തിൻ്റെ കളറൊക്കെ ചേഞ്ച് ആവാൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഈ സമയത്ത് നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. ഇനി നമുക്ക് ഫ്രൈ ചെയ്ത തേങ്ങാക്കൊത്തൊക്കെ നെയ്യിൽ നിന്ന് കോരിയെടുക്കാം. ഇപ്പം ഞാനിതിവിടെ തേങ്ങാക്കൊത്തൊക്കെ നെയ്യിൽ നിന്ന് കോരിയെടുത്തിട്ട് മറ്റൊരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഈ ഒരു കളറായി വരുമ്പോൾ തന്നെ നമുക്കിത് നെയ്യിൽ നിന്ന് കോരി മാറ്റണം, അല്ലെങ്കിൽ വല്ലാണ്ട് അങ്ങോട്ട് ബ്രൗൺ കളറായി പോവും. ഇനി നമുക്ക് നേരത്തെ മാറ്റി വെച്ച റവ ഒന്ന് നോക്കാം. ഇപ്പോൾ ഇത് കണ്ടില്ലേ, ബാറ്റർ നല്ല കട്ടിയായി വന്നിട്ടുണ്ട്. റവ ആയതുകൊണ്ട് നമുക്ക് കുറച്ച് നേരം ഇങ്ങനെ വെക്കുമ്പോൾ നല്ല കട്ടിയായിട്ട് തന്നെ കിട്ടും. ഈ ഒരു കൺസിസ്റ്റൻസിയാണ് നമുക്കിതിൽ ആവശ്യം. ഇനി ഇതിലേക്ക് ഞാൻ ഒരു പിഞ്ച് ബേക്കിംഗ് സോഡ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇതെല്ലാം നമുക്ക് നന്നായിട്ടൊരു സ്പാച്ചില വെച്ചിട്ട് മിക്സ് ചെയ്തിട്ടെടുക്കാം. ബേക്കിംഗ് സോഡയ്ക്ക് പകരം നിങ്ങൾക്ക് ബേക്കിംഗ് പൗഡർ വേണമെങ്കിൽ യൂസ് ചെയ്യാം. ഇനി നമുക്കിതുപോലെ 4 ബൗൾസ് എടുത്തിട്ട് അതിലേക്ക് കുറച്ച് നെയ്യോ ഓയിലോ ഇതുപോലെ ബ്രഷ് ചെയ്ത് കൊടുക്കാം. ബൗൾസിൻ്റെ എല്ലാ ഭാഗത്തും എത്തുന്ന രീതിയിൽ വേണം നമുക്ക് ഓയിൽ അപ്ലൈ ചെയ്ത് കൊടുക്കാൻ. ഇതിൻ്റെ സൈഡിലൊക്കെ ശരിക്കും അപ്ലൈ ചെയ്ത് കൊടുക്കണം. ഇനി ഇതിലേക്ക് നമ്മൾ നേരത്തെ തയ്യാറാക്കി വെച്ച ബാറ്റർ ഫില്ല് ചെയ്ത് കൊടുക്കാം. ഓരോരോ ബൗൾസിൻ്റെ 1/4 വരെ നമുക്ക് ബാറ്റർ ഫില്ല് ചെയ്ത് കൊടുക്കാൻ പാടുള്ളൂ. എന്താണെന്ന് വെച്ചാൽ ഇത് നന്നായിട്ട് പൊങ്ങി വരും. അതുകൊണ്ട് നമ്മളിതിൻ്റെ ടോപ്പ് വരെ ഫില്ല് ചെയ്ത് കൊടുക്കരുത്. ഇപ്പം ഞാനിതിവിടെ 4 ബൗൾസിലും മാവ് ഫില്ല് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് പതുക്കെ ഒന്ന് ടാപ്പ് ചെയ്തിട്ടെടുക്കാം. ഇനി നമുക്കിതിൻ്റെ മുകളിൽ കുറച്ച് അലങ്കാരത്തിന് വേണ്ടിയിട്ട് നമ്മൾ നേരത്തെ ഫ്രൈ ചെയ്ത് വെച്ച തേങ്ങാക്കൊത്ത് ചേർത്ത് കൊടുക്കാം. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തേങ്ങാക്കൊത്തിന് പകരമായിട്ട് നിങ്ങൾക്ക് ഇഷ്ടമുള്ള നട്ട്സ് ഇതിൻ്റെ മുകളിൽ ഇതുപോലെ ഫ്രൈ ചെയ്തിട്ടിട്ട് കൊടുക്കാം. നിങ്ങൾക്ക് വേണമെങ്കിൽ കാഷ്യൂ നട്ട്സിന് പകരമായിട്ട് ബദാം സ്ലൈസ് ചെയ്തിട്ട് അത് ഇട്ട് കൊടുക്കാം. ഇപ്പം ഞാനിതിവിടെ തേങ്ങാക്കൊത്തൊക്കെ
ചേർത്ത് കൊടുത്ത് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്കിതൊന്ന് വേവിച്ചെടുക്കാം. ഞാനിവിടെ ഒരു ഇഡ്ഡലി ചെമ്പിൽ ആദ്യം വെള്ളം ചൂടാക്കി എടുത്തിട്ടുണ്ടായിരുന്നു. വെള്ളം ചൂടായി കഴിഞ്ഞാൽ ഈ ബൗൾസൊക്കെ ഇതിലേക്ക് വെച്ച് കൊടുക്കാം. ഇനി നമുക്കൊരു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് ഒരു 10 മിനിറ്റ് നേരത്തേക്ക് ഇത് വേവിച്ചെടുക്കാം. 10 മിനിറ്റ് നേരം കൊണ്ട് തന്നെ ഇത് വെന്ത് കിട്ടും. അഥവാ നിങ്ങൾക്ക് തോന്നുന്നത് വെന്തിട്ടില്ല എന്നുണ്ടെങ്കിൽ ഒരു 5 മിനിറ്റ് നേരത്തും കൂടി ഇത് വേവിച്ചെടുത്താൽ മതി. ഇപ്പം ഒരു 10 മിനിറ്റ് ആയിട്ടുണ്ട്. നമുക്കിതൊന്ന് തുറന്ന് നോക്കാം. ഇപ്പോൾ ഇത് കണ്ടില്ലേ, നമ്മളെ പലഹാരം നന്നായിട്ട് തന്നെ പൊങ്ങി കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കൊരു ടൂത്ത് പിക്ക് വെച്ചിട്ട് ഇതൊന്ന് ചെക്ക് ചെയ്തിട്ട് നോക്കാം. ഇത് നന്നായിട്ട് വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ബൗൾസ് ഓരോന്നോരോന്നായിട്ട് പുറത്തേക്ക് എടുത്ത് വെക്കാം. ഇപ്പോൾ ഇത് കണ്ടില്ലേ, നമ്മളെ കേക്ക് നല്ല ഭംഗിയായിട്ട് തന്നെ തയ്യാറായി കിട്ടിയിട്ടുണ്ട്. ഇനി ഇതൊന്ന് തണഞ്ഞ് കിട്ടുന്നവരെ നമുക്കിതൊന്ന് മാറ്റി വെക്കാം. നന്നായിട്ട് തണഞ്ഞ് കിട്ടിയതിൻ്റെ ശേഷം നമുക്കൊരു കത്തി വെച്ചിട്ട് ഇതിൻ്റെ സൈഡൊക്കെ ഒന്ന് അടത്തിയെടുക്കാം. പെട്ടെന്ന് തന്നെ ഇത് അടന്ന് കിട്ടും. ഇപ്പോൾ ഇതാ നമ്മളപ്പം നല്ല രീതിയിൽ തന്നെ തയ്യാറായി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് ബാക്കിയുള്ള അപ്പം ഇതുപോലെ തന്നെ അടത്തിയെടുത്തിട്ട് ഒരു സെർവിങ് പ്ലേറ്റിലേക്ക് വെച്ച് കൊടുക്കാം. ഇനി ഞാൻ നിങ്ങൾക്കിതൊന്ന് കട്ട് ചെയ്ത് കാണിച്ചു തരാം ഇത് എത്രമാത്രം സോഫ്റ്റാണെന്ന്. റവ വെച്ചിട്ട് വളരെ ഹെൽത്തി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റിയൊരു സ്നാക്ക് റെസിപ്പിയാണിത്. ഈ ഒരു പലഹാരം കുട്ടികൾക്കൊക്കെ നന്നായിട്ട് ഇഷ്ടപ്പെടും. പിന്നെ ഇത് ആവിയിൽ വേവിച്ചിട്ടാണ് ഉണ്ടാക്കിയത്, അതുകൊണ്ട് ഇത് വളരെ ഹെൽത്തിയും കൂടിയാണ്. അപ്പോൾ എല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. വീഡിയോ ഇഷ്ടപ്പെട്ടതാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. പിന്നെ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് ഒന്ന് സപ്പോർട്ട് ചെയ്യണേ.